അതെ, ഈ അടുക്കളയിലെ സിങ്ക് എപ്പോഴും ഒരു അക്ഷയപാത്രം പോലെ എനിക്ക് തോന്നും. പാത്രങ്ങൾ ഇങ്ങനെ കുമിഞ്ഞു കൂടുന്നതിന് ഒരു കയ്യും കണക്കും ഇല്ല. ഈ ഡിഷ് വാഷറുള്ള സാധനം ഉള്ളതുകൊണ്ട് പിന്നെ എനിക്ക് ഇത്തിരി ഒരു ആശ്വാസമുണ്ട്. പിന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണത് പോലെ ചേച്ചിക്ക് ഡിഷ് വാഷറും വെച്ചുള്ള ശ്വാ തുടങ്ങി. എനിക്കുള്ളതുകൊണ്ടല്ല ഞാൻ ശ്വാ കാണിക്കുന്നത്. ഞാൻ അയ്യേ ചമ്മി. അപ്പോൾ എന്തായാലും വീട്ടിലുള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അവരവർ തിന്നുന്ന പാത്രം കുറച്ചെങ്കിലും അവരവർ തന്നെ കഴുകി വെച്ചാൽ ഈ സാധനം ഇങ്ങനെ കുമിഞ്ഞു കൂടി വീട്ടിൽ അടുക്കളയിൽ നിൽക്കുന്ന ആൾക്കാരെ നട്ടല്ലൊടിയാതെ ഒരു ഇത്തിരി രക്ഷയാവാം. പിന്നെ ഡിഷ് വാഷറും കുന്നോ കുറച്ചക്കറും ഒക്കെ ഉപയോഗിക്കാമെങ്കിലും വെള്ളവും കറണ്ടും എല്ലാം വളരെ ചിലവാണ്. ഇതിനൊക്കെ പൈസ നമ്മൾ തന്നെ കൊടുക്കണ്ടേ? സൗകര്യമൊക്കെ തന്നെ, പക്ഷേ എണ്ണ കൊടുക്കണം. കയ്യിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഇരുന്ന് അയ്യോ അപ്പം സ്വപ്പം വിഷമം വരും. അത് പിന്നെ ഈ അണ്ണാറക്കണ്ണനും തിരുവാതിരക്കളി കളിക്കാം എന്നാണല്ലോ. അപ്പം എല്ലാവരും കൂടെ ഒന്ന്